തിരികൾ തെളിഞ്ഞിടുമീ നിമിഷമിതാ. അണയാം ബലിവേദിയിൽ നുകരാം തിരുമൊഴികൾ ഒരു മനമായി അർപ്പിക്കാം ഈ ദിവ്യബലി. അണയൂ പ്രിയസുതരേ, ഉണരൂ പ്രിയജനമേ. അണയൂ പ്രിയസുതരേ, ഉണരൂ പ്രിയജനമേ. സമയം ആഗതമായി നാഥനെ വരവേൽക്കാം. സമയം ആഗതമായി നാഥനെ വരവേൽക്കാം. ആബേലിന്റെ ബലി പൂർണ്ണമായൊരു ബലി നീ പരിപൂർണമായി മനസ്സോടെ നിന്നാഥന് നൽകിടും. ആബേലിന്റെ ബലി പൂർണ്ണമായൊരു ബലി നീ പരിപൂർണമായി മനസ്സോടെ നിന്നാഥന് നൽകിടും. നാഥനെ വരവേൽക്കൂ. അണയൂ പ്രിയസുതരേ, ഉണരൂ പ്രിയജനമേ. അണയൂ പ്രിയസുതരേ, ഉണരൂ പ്രിയജനമേ. സമയം ആഗതമായി നാഥനെ വരവേൽക്കാം. സമയം ആഗതമായി നാഥനെ വരവേൽക്കാം. സ്നേഹമുള്ളവരെ, ഉണ്ണീശോയുടെ തിരുനാള് സമുചിതമായിട്ട് നമ്മൾ ആഘോഷിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ ഭവനങ്ങളിലേക്കും വ്യക്തിപരമായിട്ട് നമ്മുടെ ജീവിതങ്ങളിലേക്കും കടന്നു വരാൻ നമ്മുടെ ഹൃദയവും മനസ്സും നമുക്കൊരുക്കാം. നമ്മുടെ മനസ്സും ആത്മാവും ദൈവത്തിൽ ഉറപ്പിച്ച് നിർത്താം. ഈ ചുറ്റുവട്ടങ്ങളിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെ ദൈവത്തിലേക്ക് ഉറപ്പിച്ച് നിർത്തുമ്പോൾ ദൈവാനുഗ്രഹത്തിലേക്ക് നമ്മുടെ മനസ്സുയരും. ദൈവവും എൻ്റെ ആത്മാവും തമ്മിലൊരു ബന്ധം അവിടെ സ്ഥാപിക്കപ്പെടും. നമുക്ക് നമ്മുടെ ആത്മീയമായ കണ്ണുകൾ തുറക്കാം. നമ്മുടെ ഹൃദയത്തെ ദൈവത്തിൽ ഉറപ്പിച്ച് നിർത്താം. ഏറ്റവും പരിശുദ്ധിയോടും അതിലേറെ ഭക്തിയോടും കൂടി നമുക്ക് ഈ പരിശുദ്ധ കുർബാന നമുക്ക് ആരംഭിച്ച് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടും കൂടെ മിശിഹായിൽ അനുഗ്രഹീതരായ വൈദികരെ, സന്യസ്തരെ, മാതാപിതാക്കളെ, യുവജനങ്ങളെ, കുഞ്ഞുമക്കളെ, ഉണ്ണിമിശിഹായുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ പ്രാർത്ഥനാപൂർവം നിങ്ങൾക്ക് നേരുകയാണ്. വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവം സ്വന്തമായിട്ടുള്ള ഏത് ജനതയാണ് ഈ ഭൂമിയിലുള്ളത്? നിലവിളി കേൾക്കുന്ന ദൈവം, കരഞ്ഞു കാണിച്ചാൽ ക്ഷമിച്ച് പുറത്തനുഗ്രഹിക്കുന്ന ദൈവം. ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നിന്നെ കേൾക്കാൻ കഴിയാത്ത വിധം
എൻ്റെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. നിന്നെ രക്ഷിക്കാൻ കഴിയാത്ത വിധം എൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല. നിൻ്റെ പാപം എത്ര കടും ചുവപ്പാണെങ്കിലും ഞാനതിനെ വെണ്മയുള്ളതാക്കി മാറ്റും. വചനത്തിൽ നാം കാണും, ഈശോ തൊട്ടവരും യേശുവിനെ തൊട്ടവരും സൗഖ്യം പ്രാപിച്ചു. അനുതാപമൂർന്ന ഹൃദയത്തോടെ, എളിമയോടെ, വിശ്വാസത്തോടെ ദാവീദിൻ്റെ പുത്രനായ ഈശോയെ, പാപിയായ എന്നോടും എൻ്റെ കുടുംബത്തോടും കരുണയാകണമേ, അവിടത്തേക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ എല്ലാ പാപബന്ധനങ്ങളിൽ നിന്നും കഴുകി എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും എന്ന വിശ്വാസത്തോടെ നമുക്ക് അപേക്ഷിച്ചുകൊണ്ട് ഈ വിശുദ്ധ ബലിക്കായി ഒരു പുതിയ ഹൃദയവും അരൂപിയും തന്ന് അനുഗ്രഹിക്കണമേ എന്ന് യാചിച്ചുകൊണ്ട് നമുക്ക് ഒരുങ്ങാം. സഹോദരരെ, ദിവ്യരഹസ്യങ്ങൾ കൊണ്ടാടുന്നതിന് നാം യോഗ്യരാകേണ്ടതിന് നമ്മുടെ പാപങ്ങൾ നമുക്ക് ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും സഹോദരങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു. എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തുപോയി. എന്റെ പിഴ, എന്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധമറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിനോ മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളോർക്ക് ശാന്തിയുമേ. അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, ആരാധിച്ചങ്ങയെ വാഴ്ത്തുന്നു, ദിവ്യമഹിമകൾ പാടുന്നു. സർവേകശക്തനാം ദൈവമേ, താതനാമങ്ങയെ വാഴ്ത്തുന്നു, ഏകാത്മാജാദേവസൂനുവേ, കർത്താവാം ശ്രീ യേശു ക്രിസ്തുവേ.
സ്വരൂപൻ പിതാവുതൻ നിത്യമാഹിമാവിൻ തേജസ്സിൽ പാവനാത്മാവുതൻ ഐക്യത്തിൽ വാഴുന്ന ക്രിസ്തുവാം യേശുവേ അങ്ങു മാത്രം പരിപാവനൻ, അങ്ങു താനേകനാം നാഥനും, അങ്ങു മാത്രം പരമോന്നതൻ, ത്രിത്വൈക ദൈവമഹത്വത്തിൽ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവിൻ്റെ ഏറ്റവും പരിശുദ്ധമായ നാമം വണങ്ങുന്ന ഞങ്ങൾ അതിൻ്റെ മാധുര്യം ഈ ജീവിതത്തിൽ നുകർന്നുകൊണ്ട് പിതൃദേശത്ത് നിത്യ ആനന്ദത്താൽ പരിപൂരിതരാകുവാൻ കാരുണ്യപൂർവം അനുഗ്രഹിക്കണമേ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന ഞങ്ങളുടെ കർത്താവും അങ്ങയുടെ പുത്രനുമായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഒന്നാം വായന ഓസിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന്. കർത്താവ് അരുൾ ചെയ്യുന്നു, അന്ന് നീ എന്നെ പ്രിയതമൻ എന്ന് വിളിക്കും, എൻ്റെ ബാൽ എന്ന് നീ മേലിൽ വിളിക്കുകയില്ല. ബാൽ ദേവന്മാരുടെ പേരുകൾ അവളുടെ അതിരത്തിൽ നിന്നും ഞാൻ അകറ്റും, മേലിൽ അവരുടെ പേരുകൾ അവൾ ഉച്ചരിക്കുകയില്ല. ആ നാളുകളിൽ നിനക്ക് വേണ്ടി വന്യമൃഗങ്ങളും ആകാശപ്പറവകളോടും ഇഴജന്തുക്കളോടും ഞാൻ ഉടമ്പടി ചെയ്യും. വില്ലും വാളും യുദ്ധവും ദേശത്തു നിന്ന് ഞാൻ തുടച്ചു മാറ്റും. സുരക്ഷിതമായി ശയിക്കാൻ ഞാൻ നിനക്കൊരിടം തരും. എന്നേക്കുമായി നിന്നെ ഞാൻ പരിഹരിക്കും. നീതിയിലും സത്യത്തിലും സ്നേഹത്തിലും കാരുണ്യത്തിലും നിന്നെ ഞാൻ സ്വീകരിക്കും. വിശ്വസ്തതയിൽ നിന്നെ ഞാൻ സ്വന്തമാക്കും. കർത്താവിനെ നീ അറിയും. കർത്താവ് അരുൾ ചെയ്യുന്നു, അന്ന് ഞാൻ ആകാശത്തിന് ഉത്തരമരുളും. ആകാശം ഭൂമിക്കും ഭൂമി ധാന്യവും വീഞ്ഞും എണ്ണയും കൊണ്ട് ഉത്തരം നൽകും. അവ ഇസ്രായേലിന് ഉത്തരം നൽകും. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. പ്രതിവചന സങ്കീർത്തനം. എൻ്റെ അപേക്ഷയായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. എൻ്റെ അപേക്ഷയായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. അവിടുന്നാണ് എൻ്റെ അപേക്ഷയും ദുർഗവും ശക്തി കേന്ദ്രവും. എൻ്റെ വിമോചകനും പരിചയമായ അങ്ങിൽ ഞാൻ ആശ്രയിക്കുന്നു. അവിടുന്ന് ജനതകളെ കീഴടക്കുന്നു. കർത്താവെ, അവിടുത്തെ ചിന്തയിൽ വരാൻ മർത്തിന് എന്ത് മേന്മയുണ്ട്? അവിടുത്തെ പരിഗണന ലഭിക്കാൻ മനുഷ്യപുത്രന് എന്ത് അർഹതയുണ്ട്? എൻ്റെ അപേക്ഷയായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. എൻ്റെ അപേക്ഷയായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. മനുഷ്യൻ ഒരു ശ്വാസത്തിന് തുല്യനാണ്. അവൻ്റെ ദിനങ്ങൾ മാഞ്ഞു പോകുന്നു, നിഴൽ പോലെയാകുന്നു. കർത്താവെ, അങ്ങ് ആകാശം ചായ്ച്ച് ഇറങ്ങി വരണമേ. പർവ്വതങ്ങളെ സ്പർശിക്കണമേ, അവ പുകയട്ടെ. ഇടിമിന്നലയച്ച് അവയെ ചിതറിക്കണമേ. അസ്ത്രങ്ങളയച്ച് അവയെ തുരത്തണമേ. എൻ്റെ അപേക്ഷയായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. എൻ്റെ അപേക്ഷയായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. അവരുടെ നാവ് വാച്യം പറയുന്നു. അവർ വലത് കൈ ഉയർത്തി കള്ളസാക്ഷ്യം ചെയ്യുന്നു. ദൈവമേ, ഞാൻ അങ്ങേക്ക് പുതിയ കീർത്തനം പാടും. ദശചന്ദ്രങ്ങൾ കൊണ്ട് ഞാൻ അങ്ങയെ പുകഴ്ത്തും. അങ്ങാണ് രാജാക്കന്മാർക്ക് വിജയം നൽകുകയും അങ്ങയുടെ ദാസനായ ദാവീദിനെ രക്ഷിക്കുകയും ചെയ്യുന്നത്. എൻ്റെ അഭയശിലയായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. എൻ്റെ അപേക്ഷയായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. എഫെസർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് 3-ാം അധ്യായം 14 മുതൽ 20 വരെ വാക്യങ്ങൾ. ഇക്കാരണത്താൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും
നാമകാരണമായ പിതാവിൻ്റെ മുൻപിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു. അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാക്കി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയിൽ നിങ്ങൾ പൂരിതരാകാനും ഇടയാകട്ടെ. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തേക്ക് സഭയിലും യേശു ക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. ദൈവത്തിന് നന്ദി. കർത്താവ് നിങ്ങളോട് കൂടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നിന്നുള്ള വായന. എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവും സ്നേഹിക്കും. ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും. യൂദാസ് കറിയോത്ത അവനോട് പറഞ്ഞു, കർത്താവേ, നിന്നെ ഞങ്ങൾക്ക് വെളിപ്പെടുത്താൻ പോകുന്നു, എന്നാൽ ലോകത്തിന് വെളിപ്പെടുത്തുകയില്ല എന്ന് പറഞ്ഞതെന്താണ്? യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. എന്നെ സ്നേഹിക്കാത്തവനോ എൻ്റെ വചനങ്ങൾ പാലിക്കുന്നില്ല. നിങ്ങൾ ശ്രവിക്കുന്ന ഈ വചനം എൻ്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റേതാണ്. നിങ്ങളോട് കൂടെ ആയിരിക്കുമ്പോൾ തന്നെ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ദൈവ വചനമാണ് ഞാൻ കേട്ടത്. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി. സ്നേഹമുള്ളവരെ, ചൊല്ലിത്തരുന്ന ഒരു കൊച്ചു പ്രാർത്ഥന എല്ലാവരും ഒന്ന് ചെല്ലാമോ? മനുഷ്യകുലത്തിൻ്റെ അച്ഛൻ കേട്ടിരിക്കുന്നത് ഈ കർണാടകയിലുള്ള മലയാളികൾ വിശ്വാസത്തിൽ ഭയങ്കര തീഷ്ണതയാണ്. പല പള്ളികളിൽ അവർ എവിടെയൊക്കെ മലയാളം കുർബാനയുണ്ടോ ആ കുർബാനയ്ക്ക് വേണ്ടി ദാഹിച്ച് അതിനുവേണ്ടി എവിടെയും ഓടി നടക്കുന്നവരാണ് എന്നാണ് അച്ഛൻ കേട്ടേക്കുന്നത്. അപ്പോൾ ഈ തീഷ്ണത നമ്മളിത് ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റി ചൊല്ലുന്നതിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ധാരണ
തെറ്റിദ്ധാരണയാണെന്ന് വരുത്താൻ ഇടയാക്കരുത്. അല്പം കൂടി ഉറക്കെ ചെല്ലാമോ? മനുഷ്യകുലത്തിൻ്റെ ഇടത്തെ കൈ നെഞ്ചിൽ വെച്ച് വലത്തെ കൈ ഒന്ന് ഉയർത്തിപ്പിടിച്ച് മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്കായി മനുഷ്യനായി അവതരിച്ച ഉണ്ണീശോയെ എന്റെയും എന്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. നിത്യരക്ഷ നൽകി എന്നെ സഹായിക്കണമേ. നല്ല കാര്യം. സ്നേഹ ബഹുമാനപ്പെട്ട ജസ്വിൻ അച്ച, അനൂപച്ച, സ്നേഹമുള്ള ബിജു അച്ച, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, കേരളത്തിന് പുറത്ത് ഇത്രയേറെ മലയാളികളെ ഒരു പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഈ ചൂടത്തും നിങ്ങൾ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഇവിടെ വന്ന് ഈ ബലിയിൽ പങ്കുചേരുമ്പോൾ അതിലേറെ സന്തോഷമുണ്ട്. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു വേദനയും ഒരു കഷ്ടപ്പാടും ദൈവം കാണാതെ പോകുന്നില്ല. ഇന്ന് ഉണ്ണീശോയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നേരുകയാണ്. ഉണ്ണീശോ മനുഷ്യനായി അവതരിച്ചു. അപ്പൊ മനുഷ്യ അവതാര മഹാരഹസ്യത്തിൻ്റെ തിരുനാളാണിത്. ഇനി അല്പം കൂടി ഒന്ന് ലളിതമായിട്ട് പറഞ്ഞാൽ ഇത് വെറും മനുഷ്യ അവതാരം ചെയ്ത യേശോയുടെ തിരുനാളല്ല, മറിച്ച് സൃഷ്ടാവായ ദൈവം, രക്ഷകനായ ദൈവം, നിത്യനായ ദൈവം ഒരു കുഞ്ഞായി നമ്മുടെ ഇടയിലേക്ക് വന്നു പിറക്കുന്നു. അങ്ങനെയെങ്കിൽ ദൈവം ചെറുതാകുന്നതിൻ്റെ തിരുനാളാണ് ഈ തിരുനാൾ. ഉണ്ണീശോയുടെ തിരുനാൾ എന്ന് പറഞ്ഞാൽ ദൈവം ചെറുതാകുന്നതിൻ്റെ തിരുനാൾ. നിങ്ങൾക്ക് മനസ്സിലായോ ഈ പറയുന്നതിൻ്റെ വലിയ വ്യാപ്തിയും അർത്ഥവുമൊക്കെ? ദൈവം ചെറുതാണെന്നും ദൈവത്തിൻ്റെ മഹത്വം വലിപ്പത്തിലല്ല എളിമയിലാണെന്ന് നമുക്ക് കാണിച്ചു തരികയാണ് ഉണ്ണീശോ. ദൈവത്തെ കാണണമെങ്കിൽ, ദൈവത്തെ അറിയണമെങ്കിൽ, ദൈവം നമ്മളിൽ വന്ന് വസിക്കണമെങ്കിൽ ഉണ്ണീശോ പഠിപ്പിച്ചു തരുന്നത് നിങ്ങൾ ചെറുതാകണം. ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുന്നത് എന്ന് പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 14-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ഈ ദൈവം വെറും ബലഹീനരായ 12 അപ്പോസ്തലന്മാരെ വിളിച്ച് അവരെ തൻ്റെ കൂടെ കൂട്ടി അവരിലൂടെ ദൈവരാജ്യം ഈ ലോകത്തിലേക്ക്, ദൈവരാജ്യത്തിൻ്റെ ആരംഭം ഈ ലോകത്തിൽ കുറിച്ചുകൊണ്ട് ദൈവം നമുക്ക് കാണിച്ചു തരികയാണ് ബലഹീനതയിലൂടെ പ്രവർത്തിക്കുന്ന ഒരു ദൈവം. കാൽവരിയിലെ കുരിശിൽ 3 ആണികളിൽ തൂങ്ങിക്കിടക്കുന്ന ഈശോ ഈ ലോകത്തിൻ്റെ കണ്ണിൽ പരാജയമാണ്. ഈ ലോകത്തിൻ്റെ കണ്ണിൽ അവിടുന്ന് ഒന്നുമല്ല. എന്നാൽ ആ ദൈവം പൗലോസ് അപ്പോസ്തലനോട് ഇങ്ങനെ അരുളി ചെയ്തു, എല്ലാ മുട്ടും എൻ്റെ മുമ്പിൽ മടങ്ങും, എല്ലാ നാവുകളും എൻ്റെ സ്തുതി പാടും. ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ ആ കുരിശിൽ മരിച്ച ദൈവത്തെ ഇന്ന് മുട്ടുകുത്തി ആരാധിക്കുന്നു. അപ്പോൾ ബലഹീനതയിലൂടെയാണ്, ചെറുതാകുന്നതിലൂടെയാണ് ദൈവം നമ്മളിലേക്ക് കടന്നു വരുന്നത്. ദൈവത്തെ കാണണമെങ്കിൽ ചെറുതാകണം. ദൈവത്തെ തൊട്ടറിയണമെങ്കിൽ എളിമപ്പെടണം. എവിടെ ബലഹീനതയുണ്ടോ അവിടെ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടും. ഇത് നമ്മൾ തിരിച്ചറിയണം. മഹാപ്രതാപത്തിലല്ല ദൈവം ജനിച്ചത്, രാജകൊട്ടാരങ്ങളിലല്ല ദൈവം ജനിച്ചത്, പുൽക്കൂട്ടിലെ കാലിത്തൊഴുത്തിലാണ്. ലൂക്കായുടെ സുവിശേഷത്തിലെ 2-ാം അധ്യായം നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, അവൾക്ക് പ്രസവ സമയമെടുത്തു, അവൾ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു, ശിശുവിനെ പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽക്കൂട്ടിൽ കിടത്തി. കാരണം
അവർക്ക് സത്രത്തിൽ സ്ഥലം ലഭിച്ചില്ല. കാലിത്തൊഴുത്തിൽ പുൽക്കൂട്ടിൽ ഒരു പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് ദിവ്യരക്ഷകനെ ഈ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ദൈവം നമുക്ക് കാണിച്ചു തരികയാണ് ബലഹീനതയിലാണ് ശക്തിയെന്ന്, എളിമയിലാണ് ദൈവത്തിൻ്റെ മഹത്വം പ്രകടമാകുന്നതെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ എളിമപ്പെടണം. ഇന്ന് കുടുംബങ്ങളിൽ എളിമപ്പെടാത്തതിൻ്റെ പിന്നിൽ ഒത്തിരി പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ചില ദാമ്പത്യ ബന്ധങ്ങളൊക്കെ തകർച്ചയിലേക്കും ഒരുപക്ഷെ വേർപിരിയലിൻ്റെ വക്കിലേക്കൊക്കെ എത്തുന്നതിൻ്റെ കാരണം നമുക്കൊന്ന് ചെറുതാകാനും എളിമപ്പെടാനും പറ്റാത്തത് കൊണ്ടല്ലേ? ചില ബന്ധങ്ങളൊക്കെ അറ്റുപോയത്, രണ്ടുപേര് ശത്രുക്കളായിട്ട് ഇന്നും മിണ്ടാതെ നടക്കുന്നതിൻ്റെ പിന്നിലെ കാരണം ഒരുപക്ഷെ ഈ ചെറുതാകാൻ പറ്റാത്തത് കൊണ്ടല്ലേ? ഒന്ന് ക്ഷമിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ, ഒന്ന് ക്ഷമ ചോദിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ, ഒന്ന് മാപ്പ് പറയാൻ സാധിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയാൻ സാധിച്ചിരുന്നുവെങ്കിൽ എത്രയോ ബന്ധങ്ങളൊക്കെ പുനഃസ്ഥാപിക്കപ്പെടുമായിരുന്നു. എത്രയോ കുടുംബങ്ങൾ ഇന്ന് ശത്രുക്കളെ പോലെ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് നമുക്കിന്ന് ഈ ഉണ്ണീശോയുടെ തിരുനാളിൽ ഒരു തീരുമാനമെടുക്കാം. ഞാൻ ചെറുതാകും, കാരണം തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയാണ്. ദൈവരാജ്യത്തിൻ്റെ പ്രിൻസിപ്പിൾ ഇതാ, തന്നെ തന്നെ താഴ്ത്തിയാൽ, ഞാൻ എളിമപ്പെട്ടാൽ, ഞാൻ ചെറുതായാൽ ദൈവം എന്നിലേക്ക് കടന്നു വരും, അവിടെ ദൈവം വന്ന് വസിക്കും. കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണീശോ നമുക്ക് നൽകുന്ന പാഠം ഇതാണ്. ഞാൻ ചെറുതായാൽ, ഞാൻ ക്ഷമ ചോദിച്ചാൽ, ഞാൻ മാപ്പ് കൊടുത്താൽ, ഞാൻ എളിമപ്പെട്ടാൽ, ഞാനൊന്ന് മറ്റൊരാളോട് ക്ഷമിച്ചാൽ എൻ്റെ ഉള്ളിൽ ദൈവം കടന്നു വരും. രണ്ടാമത്, നമുക്കറിയാം ഈശോ പിറന്നത് കാലിത്തൊഴുത്തിലാണ്. പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ കാലിത്തൊഴുത്തുണ്ടായിരുന്നു, ഇന്ന് കുറവാണ്. ഈ കാലിത്തൊഴുത്തിൻ്റെ സ്ഥാനം എവിടെയായിരുന്നു? എപ്പോഴും ഏറ്റവും പുറകിൽ, അടുക്കള കഴിഞ്ഞ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുക്കിലും മൂലയിലൊക്കെയാണ്. കാരണം എന്താ? അതിൻ്റെ കാരണം മറ്റൊന്നല്ല. കാരണം ഈ കാലിത്തൊഴുത്തിൽ ഈ മൃഗങ്ങളുടെ വിസർജ്യങ്ങൾ, മൂത്രങ്ങൾ അതൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആർക്കും മുമ്പിൽ കൊണ്ടുവന്ന് വീടിൻ്റെ മുമ്പിൽ വെക്കാൻ പറ്റുന്ന ഒന്നല്ല കാലിത്തൊഴുത്ത്, അല്ലേ? കാരണം ചിലപ്പോൾ ദുർഗന്ധം ഉണ്ടാകും, അഴുക്കും വൃത്തിഹീനമായി കിടക്കുന്ന സ്ഥലമായിരിക്കും. അതുകൊണ്ട് തന്നെ കാലിത്തൊഴുത്ത് എപ്പോഴും പുറകിലാണ്. പക്ഷേ ഈശോ കാലിത്തൊഴുത്തിൽ വന്ന് പിറന്നതിന് ശേഷം അവിടെ ഒരു വലിയ മാറ്റം സംഭവിക്കുകയാണ്. പിന്നെ കാലിത്തൊഴുത്തിൻ്റെ സ്ഥാനം മാറി. നമ്മൾ ഇപ്പോൾ ക്രിസ്മസ് കാലഘട്ടങ്ങളിൽ കാലിത്തൊഴുത്തുണ്ടാക്കുന്നത് വീടിൻ്റെ പുറകിലാണോ? അല്ല, ഏറ്റവും മുൻപിലാണ്. അൾത്താരയിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ദേവാലയത്തിൽ അൾത്താരയിൽ അല്ലെങ്കിൽ ഏറ്റവും പ്രമുഖമായ സ്ഥാനം കൊടുത്ത് അവിടെയാണ് കാലിത്തൊഴുത്ത് നമ്മൾ സ്ഥാപിക്കുക. അതിൻ്റെ കാരണം എന്താ? അതിൻ്റെ മാറ്റത്തിൻ്റെ കാരണം ദൈവം ആ കാലിത്തൊഴുത്തിൽ പിറന്നു. ദൈവം കടന്നു വന്നാൽ അവിടെ വലിയ മാറ്റം സംഭവിക്കുക. അഴുക്കാണെങ്കിലും മാലിന്യമാണെങ്കിലും പാപമാണെങ്കിലും ദൈവം കടന്നു വന്നാൽ അത് തുടച്ച് നീക്കപ്പെടും. അവിടെയാണ് വലിയ മാറ്റം സംഭവിക്കുന്നത്. എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വന്നാൽ പാപത്തിൻ്റെ ദുർഗന്ധങ്ങളും പാപത്തിൻ്റെ മാലിന്യങ്ങളും അവിടെ നിന്ന് തുടച്ച് നീക്കപ്പെടും. സഖ്യവോസിൻ്റെ ഭവനത്തിലേക്ക് ഈശോ വന്നത് നാം കാണുന്നുണ്ട്. സഖ്യവോസിൻ്റെ ഭവനത്തിൽ ഈശോ വന്നു കഴിഞ്ഞപ്പോൾ സഖ്യവോസ് അതുവരെ പണത്തെ സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ ആ പണത്തോടുള്ള അത്യാർത്തി മാറി അവൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരികയാണ്. അതുവരെ മറ്റുള്ളവരുടെ ഇങ്ങോട്ട് എടുക്കണമെന്ന് വിചാരിച്ചിരുന്ന ഈ മനുഷ്യൻ പിന്നീട് 1ന് 4 ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കാൻ തുടങ്ങി. അവൻ്റെ ജീവിതം മാറി. അതാണ് ദൈവം വന്നപ്പോൾ ഈ സഖ്യവോസിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ദൈവം വന്നാൽ വലിയ മാറ്റമുണ്ടാകും. മഹത്തായ ഒരു മാറ്റം അവിടെ സംഭവിക്കും. സമരിയക്കാരിയുടെ സ്ത്രീയുടെ ജീവിതത്തിലും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. അവളുടെ ജീവിതത്തിൽ മാറ്റം സംഭവിച്ചു. 5 ഭർത്താക്കന്മാരുണ്ടായി, പക്ഷേ അവൾ മാറി. നിന്റെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിന്റെ ജീവിതം മാറും. എങ്ങനെയാ മാറുന്നേ? അത് നമ്മൾ ഇന്ന് സുവിശേഷത്തിൽ നമ്മുടെ അനൂപച്ചൻ വായിച്ചു കേട്ടു. എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിക്കും. ദൈവം കടന്നു വന്നാൽ
ആദ്യം സംഭവിക്കുന്നത് ദൈവകൽപ്പനകളുടെ ലംഘനങ്ങൾ നിർത്തും. അതാണ് സഖ്യബോസിന്, സമരിയക്കാരിക്ക്, മഗ്ദലന മറിയത്തിനൊക്കെ സംഭവിച്ചത്. നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരുന്നുണ്ടെങ്കിൽ, ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അവിടെ നമ്മൾ കൽപ്പനകൾ അനുസരിച്ചുള്ള ഒരു ജീവിതം ആരംഭിക്കാൻ തുടങ്ങും. മറ്റുള്ളവരുടെ വക വഞ്ചിക്കാതെ ഇരട്ടിയായിട്ട് കൊടുത്തു തുടങ്ങാൻ നമ്മൾ ആരംഭിക്കും. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ തുടങ്ങും. അപ്പോഴാണ് ദൈവം വന്ന് വസിക്കുന്ന ഭവനമായിട്ട് നമ്മുടെ കുടുംബം മാറുന്നത്. ദൈവം വന്ന് വസിക്കുന്ന വ്യക്തിയായിട്ട് ഞാൻ രൂപാന്തരപ്പെടുന്നത് അപ്പോഴാണ്. കൽപ്പനകൾ അനുസരിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ദൈവമുണ്ടോ എന്ന് അറിയാനുള്ള വഴി ഞാൻ കൽപ്പനകൾ അനുസരിക്കുന്നതിൽ തീഷ്ണത കാണിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ദൈവം വരുന്നുണ്ട്. കൂദാശകളിൽ, പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കുചേരുമ്പോൾ ദൈവം വരുന്നുണ്ട്. പക്ഷേ ദൈവം എന്നിൽ വസിക്കണമെങ്കിൽ കൽപ്പനകൾ അനുസരിക്കണം. ദൈവം എന്നിലുണ്ടെങ്കിൽ അവിടെ എളിമയുണ്ട്, അവിടെ താഴ്മയുണ്ട്, അവിടെ ക്ഷമിക്കാനുള്ള മനസ്സുണ്ട്. അഹങ്കാരത്തിലല്ല, എളിമയിലാണ് ദൈവം വസിക്കുന്നത്. പ്രതികാരത്തിലല്ല, കാരുണ്യത്തിലാണ് ദൈവം വസിക്കുന്നത്. ക്ഷമിക്കുന്നിടത്താണ് ദൈവം വസിക്കുന്നത്. ദൈവവചന ലംഘനങ്ങളിലല്ല, ദൈവവചനത്തിൻ്റെ പാലനത്തിലും ദൈവീക നിയമങ്ങളുടെ അനുസരണത്തിലുമാണ് ദൈവം കടന്നു വസിക്കുന്നത്. ഈ ഉണ്ണീശോയുടെ തിരുനാൾ നമുക്ക് നൽകുന്ന സന്ദേശം മറ്റൊന്നുമല്ല. ഇന്നു മുതൽ എൻ്റെ ഭവനവും എൻ്റെ ഹൃദയവും ദൈവം വസിക്കുന്ന ആലയമായിട്ട് മാറണം. ദൈവവചനത്തെ അനുസരിച്ച്, ദൈവീക നിയമങ്ങൾ അനുസരിച്ച് എളിമപ്പെട്ട് ജീവിക്കുമ്പോൾ ദൈവം എന്നിൽ വസിക്കാൻ തുടങ്ങും. അപ്പോഴാണ് മാറ്റമുള്ള മഹത്തായ ഒരു ഭവനവും വ്യക്തിയുമായിട്ട് ഞാൻ രൂപാന്തരപ്പെടണേ. ഉണ്ണീശോ ഈ വർഷത്തെ തിരുനാൾ ആഘോഷത്തിൽ ഉണ്ണീശോ നമ്മെ ക്ഷണിക്കുന്നത് ഇതിനു വേണ്ടിയാണ്. ദൈവമുള്ള വ്യക്തികളായിട്ട് മാറാം. എളിമപ്പെടുന്ന, ക്ഷമിക്കുന്ന, കരുണ കാണിക്കുന്ന വ്യക്തികളായിട്ട് ദൈവിക നിയമങ്ങൾ അനുസരിച്ച് അഹങ്കാരത്തെ മാറ്റി നിർത്തി എളിമപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ആരംഭിക്കാം. അപ്പോൾ ഉണ്ണീശോ നമ്മുടെ ഭവനത്തിൽ വരും, എൻ്റെ ഹൃദയത്തിലും വരും, എൻ്റെ ജീവിതത്തിലും വരും. അത് അനുഗ്രഹമുള്ള ജീവിതമായിട്ട് മാറും, മാറ്റത്തിൻ്റെ ജീവിതമായിട്ട് മാറും. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹമുള്ളവരെ, നമുക്ക് എഴുന്നേറ്റ് നിന്ന് ഇന്ന് നമ്മളിത് ഉണ്ണീശോയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഉണ്ണീശോയുടെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിലും ഭവനങ്ങളിലൊക്കെ ഉണ്ടാകാൻ, ഈശോ നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരാൻ, അങ്ങനെ ഈശോ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കുന്നവരായി മാറാൻ ദൈവിക അനുഗ്രഹങ്ങൾക്ക് വേണ്ടി നമുക്കും സഭയ്ക്കും നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. നിത്യപിതാവായ ദൈവമേ, തിരുസഭയുടെ തലവനും അങ്ങയുടെ ദാസനുമായ പരിശുദ്ധ പിതാവ് ലിയോ പാപ്പയെയും എല്ലാ മെത്രാന്മാരെയും വൈദികരെയും പരിശുദ്ധാത്മാവിനാൽ നിറച്ച് വെല്ലുവിളികൾ നിറഞ്ഞ ഈ ലോകത്തിൽ ദൈവജനത്തെ വിശ്വാസത്തിൽ ഒരുമിപ്പിച്ച് നിർത്തുവാൻ വേണ്ട കൃപാവരങ്ങൾ നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹപിതാവായ ദൈവമേ, ലോകത്തിലുള്ള എല്ലാ കുട്ടികൾക്കുമായി പ്രത്യേകിച്ച് ഉപേക്ഷിക്കപ്പെട്ടവരും രോഗികളും ദരിദ്രരും പീഡനമേൽക്കുന്നവരും ജനിക്കാത്ത കുഞ്ഞുങ്ങൾക്കും ഉണ്ണിയേശുവിൻ്റെ സംരക്ഷണവും കരുതലും ലഭിക്കട്ടെ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹനാഥനായ ദൈവമേ, എല്ലാ മാതാപിതാക്കൾക്കും നസ്രത്ത് വിശുദ്ധ കുടുംബത്തിൻ്റെ മാതൃകയായ സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ക്ഷമയുടെയും സമാധാനത്തിൻ്റെയും കേന്ദ്രങ്ങളുമാകുവാൻ സഹായിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദാരിദ്ര്യത്തിൻ്റെയും വിനയത്തിൻ്റെയും മാതൃക കാട്ടി ഭൂമിയിൽ അവതരിച്ച ഉണ്ണീശോയെ ദുഃഖിതർക്കും പീഡിതർക്കും ആശ്വാസവും പ്രത്യാശയും നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഉണ്ണീശോയെ, അങ്ങയിൽ നിന്നും അകന്നുപോയ മക്കളുടെ ഹൃദയങ്ങളെ സ്പർശിച്ച് ദൈവകരുണയാൽ അവർക്ക് പുതിയ വിശ്വാസവും പ്രത്യാശയും ഉണർത്തണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വാത്സല്യനിധിയായ ഉണ്ണീശോയെ, ലഹരി വസ്തുക്കളുടെയും മയക്കുമരുന്നിൻ്റെയും കുത്തൊഴുക്കിലും സമൂഹ മാധ്യമങ്ങളുടെ അതിപ്രസരണത്തിലും പെട്ട് ഒഴിലുന്ന ഞങ്ങളുടെ യുവതീ യുവാക്കളെ രൂപാന്തരപ്പെടുത്തണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവേ, അങ്ങേ മക്കളായ ഞങ്ങളുടെ അപേക്ഷകളും യാചനകളും ഞങ്ങൾ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. അവിടുന്ന് കനിവാർന്ന് ഈ യാചനകൾ ശ്രവിക്കുകയും അവ നിവർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. വേദിയിലെന്നെ സമ്പൂർണമായി നൽകുന്നിതാ അലിവോടെ ഈ ജീവയാഗം തിരുബലിയായി മാറ്റിടണേ. കണങ്ങളാൽ ഈ കാസയും വേദന നിറയും പീലാസയും അപ്പവും വീഞ്ഞുമായി ഞാനിതാ അണയുന്നു സാദരം നിന്നിൽ. നിൻ കൈകളിൽ എന്നിടുന്നു ഈ യാഗവേദിയിലെന്നെ സമ്പൂർണമായി നൽകുന്നിതാ അലിവോടെ ഈ ജീവയാഗം തിരുബലിയായി മാറ്റിടണേ. സഹോദരരെ, ഞങ്ങളുടെയും നിങ്ങളുടെയും ഈ ബലി
സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. കർത്താവ് തന്നെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെയും അവിടുത്തെ തിരുസഭ മുഴുവന്റെയും നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. സർവശക്തനായ പിതാവേ, അങ്ങേ പുത്രൻ വാത്സല്യാതിരേകത്താൽ വാഗ്ദാനം ചെയ്തിട്ടുള്ള പോലെ അവിടുത്തെ നാമത്തിൽ ചോദിക്കുന്നതെന്തും ലഭിക്കുമെന്ന് ഞങ്ങൾ ദൃഢമായി വിശ്വസിക്കുന്നു. അവിടുത്തെ നാമത്തിൽ ഞങ്ങളുടെ കാണിക്കകൾ കനിവാർന്ന് സ്വീകരിക്കണമേ. എന്നെന്നും ജീവിച്ചു വാഴുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോട് കൂടെ, അങ്ങേ ആത്മാവോടും കൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. കർത്താവിലേക്ക് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. അത് ഉചിതവും ന്യായവുമത്രേ. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി എങ്ങും എപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. അവിടുന്ന് വഴി ഞങ്ങളുടെ വീണ്ടെടുപ്പിൻ്റെ വിനിമയം പ്രസ്പഷ്ടമാണ്. എന്നാൽ അവിടുത്തെ വചനം ഞങ്ങളുടെ ബലഹീനത സ്വീകരിച്ചപ്പോൾ മാനുഷിക നശ്വരത നിത്യബഹുമതിയിലേക്ക് കടക്കുക മാത്രമല്ല, വിസ്മരണീയമായ പങ്കാളിത്തത്താൽ ഞങ്ങളും നിത്യരായി ഭവിക്കുകയും ചെയ്തു. ആകയാൽ മാലാഖമാരുടെ ഗായക സംഘത്തോടൊപ്പം ആഹ്ലാദഭരിതരായി പ്രകീർത്തിച്ചുകൊണ്ട് അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു. പരിശുദ്ധൻ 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 സൈന്യങ്ങൾ തൻ കർത്താവാം ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ. നിരുപമമങ്ങേ മഹിമകളാൽ നിറഞ്ഞു മഹിയും വിണ്ടലവും. നിരുപമമങ്ങേ മഹിമകളാൽ നിറഞ്ഞു മഹിയും വിണ്ടലവും. ഓശാന ഓശാന അത്യുന്നതങ്ങളിലോശാന. കർത്താവിൻ തിരുനാമത്തിൽ വരുമോയേറ്റം ധന്യനുമായി. കർത്താവിൻ തിരുനാമത്തിൽ വരുമോയേറ്റം ധന്യനുമായി. ഓശാന ഓശാന അത്യുന്നതങ്ങളിലോശാന. ഓശാന ഓശാന അത്യുന്നതങ്ങളിലോശാന. പരിശുദ്ധ ബലിയുടെ അതിപ്രധാന ഭാഗങ്ങളിലേക്ക് നമുക്ക് ഭക്തിയോടെ പ്രവേശിക്കാം. നമ്മുടെ കരങ്ങളും കൂപ്പിപ്പിടിച്ച് കണ്ണുകൾ അടച്ച് നമ്മുടെ ഹൃദയത്തിലെ ചിന്തകൾ, നമ്മുടെ അപേക്ഷകളും പ്രാർത്ഥനകളും ദൈവത്തിൻ്റെ പക്കലേക്ക് സമർപ്പിച്ച് നമുക്ക് ഈ ബലിയിൽ ഈശോയെ ഞങ്ങളുടെ ഹൃദയത്തിൽ വന്ന് വസിക്കാൻ, വചനം പാലിക്കുന്നവരെ ഞങ്ങൾ ഓരോരുത്തരും മാറാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, സർവവിശുദ്ധിയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാക്കുന്നു. അങ്ങേ ആത്മാവ മഞ്ഞുകണം പോലെ കാണിക്കകൾ പവിത്രമാക്കണമേ.
കേൾക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഇവ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവുമാ തിരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട് സുമനസാലെ പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തു കൊണ്ടരുൾ ചെയ്തു. എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവേ. എന്തെന്നാൽ ഇത് നിങ്ങൾക്കു വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരമാകുന്നു. അപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തു കൊണ്ടരുൾ ചെയ്തു. എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവേ. എന്തെന്നാൽ ഇത് നിങ്ങൾക്കു വേണ്ടിയും അനേകർക്കു വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിൻ്റെ രഹസ്യം. മരണം വരിച്ചു നീ മൃത്യുവിനെ ജയിച്ചു ഉത്ഥാനം ചെയ്തു നീ ഞങ്ങൾക്ക് ജീവനേകി വരണേ വിമോക്താവാ മഹിമ പ്രതാപമോടെ വരണേ വിമോക്താവാ മഹിമ പ്രതാപമോടെ. ആകയാൽ കർത്താവെ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങ് തിരു മുമ്പിൽ നിൽക്കുന്നതിനും അങ്ങയെ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവൻ്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ലിയോ പാപ്പായോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനും മെത്രാനുമായ പീറ്റർ പോൾ മെത്രാനോടും വൈദിക ഗണത്തോടുമൊത്ത് സഭയെ അങ്ങേ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കണമേ. ഉയർപ്പിൻ്റെ പ്രത്യാശയോടെ നിദ്ര കൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങോർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളിലെല്ലാവരിലും കനിയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട മാർ യൗസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പസ്തോലന്മാരോടും കാലാകാലങ്ങളിൽ അങ്ങേ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് നിത്യജീവനിൽ പങ്കുചേരുവാൻ
ഞങ്ങളെ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശുക്രിസ്തു വഴി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും രക്ഷാകരമായ കൽപ്പനകളാൽ ഉദ്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്ക് ആലപിക്കാം. സ്വർഗത്തിൽ വാഴും ഞങ്ങൾ തൻ താതാ, നിന്നാമം പൂജിതമായിടേണം. വരണം നിൻ രാജ്യം സ്വർഗത്തിലെ പോ, നിന്നുള്ളം പാരിലും ആയിടേണം. അന്നു വേണ്ടുന്നു ആഹാരമെന്നും ഞങ്ങൾക്കു നൽകുമാറായിടേണം. അന്യേ തൻ ദ്രോഹം ഞങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾ തൻ ദ്രോഹവും നീ ക്ഷമിക്കാം. പാപപരീക്ഷയിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ നിന്നു നീ കാത്തിടേണം. കർത്താവേ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്ന് നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാകുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാകുകയും ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്ന് അങ്ങേ അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്ത കർത്താവായ യേശുക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവള്ളം അനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകുവാൻ കനിയണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുക. ലോകത്തിൻ പാപങ്ങൾ നീക്കിയിടും ദൈവത്തിൻ കുഞ്ഞാടെ ഞങ്ങളിൽ കനിയേണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കിയിടും ദൈവത്തിൻ കുഞ്ഞാടെ ഞങ്ങളിൽ കനിയേണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കിയിടും ദൈവത്തിൻ കുഞ്ഞാടെ ശാന്തി നൽകേണമേ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിൻ്റെ ഈ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന നാം അനുഗ്രഹീതർ. കർത്താവേ, അങ്ങന്റെ ഭവനത്തിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല. അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ആത്മാവ് സുഖം പ്രാപിക്കും.
വിശുദ്ധ കുർബാന എന്നുള്ളത് ഒരു സാക്രമെൻ്റ് ആകുന്നത് കൊണ്ട് കുമ്പസാരിച്ച് കുർബാനയ്ക്കായിട്ട് ഒരുങ്ങിയവർ മാത്രം വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റ് ധർമ്മങ്ങളിൽ പെടുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളായിരിക്കുന്നിടത്ത് തന്നെ ഇരുന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സ്നേഹം അപ്പമായി മുറിയുന്നിതാ, ത്യാഗം സ്നേഹമായി മാറുന്നിതാ, സഹനങ്ങളാനന്ദമാകുന്നിതാ, നോവുകൾ മധുരമായി തീരുന്നിതാ. ഈ യാഗവേദിയിൽ എന്നേശുനാഥൻ തൻ ജീവനെ പോലും നൽകുന്നിതാ. സ്നേഹം അപ്പമായി മുറിയുന്നിതാ, ത്യാഗം സ്നേഹമായി മാറുന്നിതാ, സഹനങ്ങളാനന്ദമാകുന്നിതാ, നോവുകൾ മധുരമായി തീരുന്നിതാ. ഈ യാഗവേദിയിൽ എന്നേശുനാഥൻ തൻ ജീവനെ പോലും നൽകുന്നിതാ. സ്നേഹത്തിനർത്ഥം ഞാൻ കാണുന്നിതാ ഈ തിരുവോസ്തിയിൽ, ത്യാഗത്തിനായം ഞാൻ അറിയുന്നിതാ ഈ ദിവ്യകൂദാശയിൽ. ഹൃദയം നാഥനായി നൽകാം ഈ സ്നേഹകൂദാശയിൽ, അഭയം നാഥനിലെന്നാം മഹിയിൽ ഭാഗ്യമതല്ലോ. ഓരോ നിമിഷവുമെന്നിൽ സ്നേഹം തൂകിടും നാഥൻ, ആരും നൽകാത്ത സ്നേഹം നാഥൻ നൽകിയിടും. സ്നേഹം അപ്പമായി മുറിയുന്നിതാ, ത്യാഗം സ്നേഹമായി മാറുന്നിതാ, സഹനങ്ങളാനന്ദമാകുന്നിതാ, നോവുകൾ മധുരമായി തീരുന്നിതാ. ഈ യാഗവേദിയിൽ എന്നേശുനാഥൻ തൻ ജീവനെ പോലും നൽകുന്നിതാ. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. കർത്താവായ ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ എല്ലാ മുഴങ്കാലങ്ങളും മടങ്ങണമെന്നും എല്ലാ മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്നും അങ്ങ് തിരുവള്ളമായല്ലോ. ഈ ദിവ്യരഹസ്യങ്ങളിൽ അവിടുത്തെ ഭക്ത്യാദരപൂർവ്വം യഥായോഗ്യം ആരാധിക്കാൻ അങ്ങേ കാരുണ്യത്താൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ. നമുക്കിരിക്കാം. ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന ദൈവജനമേ, ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് നാം ഇവിടെ ആയിരിക്കുക. ഇന്നലെയും ഇന്നും കൂടിയായിട്ട് ബിക്കർണഘട്ടയിലെ ഈ ദേവാലയത്തിൽ, ഈ ഉണ്ണീഷോ പള്ളിയിൽ നമ്മൾ ഉണ്ണീഷോയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നിങ്ങളെല്ലാവരും വളരെ അധികം വലിയ നമ്പറിൽ ഇവിടെ വന്നതിനെ ഓർത്ത് ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ കൂടെ ഇന്ന് ഈ പെരുന്നാളിൻ്റെ ആദ്യമേ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഈ തിരുനാളിൻ്റെ ആശംസകളും മംഗളങ്ങളും ഉണ്ണിമിശിഹായുടെ ആശീർവാദങ്ങളും നേരുകയാണ്. ഹാപ്പി ഫീസ്റ്റ് ടു ഓൾ ഓഫ് യു. സ്നേഹമുള്ളവരെ, നമ്മുടെ കൂടെ ഇന്ന് ആയിരിക്കുക സ്നേഹബഹുമാനപ്പെട്ട വൈദികരുണ്ട്. ഫാദർ റെനി ഫ്രാൻസിസ് ആണ് നമ്മുടെ ഇന്നത്തെ ഈ തിരുനാൾ കുർബാനയുടെ മുഖ്യ കാർമ്മികനാണ് നമ്മുടെ കൂടെ ആയിരിക്കുക. അച്ഛൻ മേരിക്കുന്ന് കാലിക്കറ്റ് രൂപതയിലെ മേരിക്കുന്ന് എന്ന ഇടവകയിലെ ഹോളി റിഡീമർ ചർച്ചിൻ്റെ വികാരിയച്ഛനാണ്. നമ്മുടെ ഈ തിരുനാളിന് വേണ്ടി മാത്രമായിട്ട് അച്ഛൻ നാട്ടിൽ നിന്ന് ഇവിടെ വരെ ഓടി വരികയാണ് ചെയ്തത്. നമുക്ക് ദൈവം ശിശു ആകുന്നതിൻ്റെ, ദൈവം ഒരു കൊച്ചുകുട്ടി ആകുന്നതിൻ്റെ തിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് അതിൻ്റേതായ ഇംപ്ലിക്കേഷൻസിനെ പറ്റിയുള്ള വളരെ അർത്ഥവത്തായ ഒരു പ്രസംഗം നൽകുകയും ഈ പരിശുദ്ധ ബലി വളരെ ഭക്തിയോടുകൂടി ബലി നമുക്ക് വേണ്ടി അർപ്പിക്കുകയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത അച്ഛന് നമ്മൾ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. താങ്ക് യു ഫാദർ റെനി. അച്ഛൻ്റെ കൂടെ സഹകാർമ്മികരായിട്ട് നമ്മുടെ ആൾക്കാരിലുണ്ടായിരുന്നത് MSFS സഭയുടെ അംഗമായ ഫാദർ അനൂപ്, അതേപോലെ തന്നെ ബത്താറാം സഭയിലേക്ക് അംഗമായ ഫാദർ ബിജു. അച്ഛന്മാർക്കും സ്നേഹത്തോടു കൂടി ഒരു വാക്ക് നന്ദി അർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലെയും ഇന്നുമായിരുന്നു ഈ പള്ളിയിലെ പെരുന്നാൾ. പക്ഷേ കഴിഞ്ഞ 9 ദിവസം നമുക്കിവിടെ നൊവേനയും ഉണ്ടായിരുന്നു. നിങ്ങളിൽ പലരും വന്നുകൂടെ കാണും. ഈ 9 ദിവസത്തെ നൊവേനയിലും ഈ ഫീസ്റ്റിൻ്റെ കുർബാനയിലും നമ്മളെ പ്രാർത്ഥിക്കാൻ സഹായിക്കുന്ന ഒരു കൂട്ടരാണ് നമ്മുടെ കൊയർ മെമ്പേഴ്സ്. സണ്ണിച്ചേട്ടനും ചേച്ചിമാരും ഒത്തിരി സ്നേഹത്തോടു കൂടി ഈ റെസ്പോൺസിബിലിറ്റി അവരെ മേലെ തന്നെ ഏറ്റെടുക്കുകയും വളരെ നന്നായി പാട്ടുകൾ പാടുകയും ആലപിക്കുകയും കുർബാനയിൽ പങ്കുചേരാൻ നമ്മളെ സഹായിക്കുകയും ചെയ്തു. അവർക്കും വലിയ ആഹ്ലാദത്തോടും സന്തോഷത്തോടും കൂടി ഈ ഫീസ്റ്റിൻ്റെ ആശംസകളും നന്ദിയും അർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. താങ്ക് യു ചേട്ടാ. പ്രിയമുള്ളവരെ, നൊവേനയും പെരുന്നാളും കഴിഞ്ഞെങ്കിലും എല്ലാ വ്യാഴാഴ്ചകളിലും 4 മണിക്ക് ഈ പള്ളിയിൽ മലയാളം കുർബാനയും ഉണ്ണീഷോയുള്ള നൊവേനയും ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളെ എല്ലാവരെയും ആ നൊവേനകളിലേക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ കൂടി ക്ഷണിച്ചുകൊള്ളുന്നു. ഇന്ന് 6 മണിക്ക് നമ്മുടെ മാംഗ്ലൂർ ഡയസിസിൻ്റെ വികാർ ജനറൽ ഇവിടെ നമുക്ക് വേണ്ടി ബലിയർപ്പിക്കുന്നതായിരിക്കും. ആ കുർബാന കഴിഞ്ഞ് നമുക്ക് ഈശോയോട് കൂടി കുർബാനയിലായിരിക്കുന്ന ഈശോയോട് കൂടി നമ്മളൊരു കുഞ്ഞ് പ്രദക്ഷിണം നടത്തുന്നുണ്ടായിരിക്കും. ആ പ്രദക്ഷിണം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് പോയി ഇവിടെ വന്നു കഴിഞ്ഞ് കുർബാനയുടെ ആശീർവാദവും പിന്നെ കൊടി താഴ്ത്തുന്ന ചടങ്ങുമുണ്ടായിരിക്കും. ഈ വിശുദ്ധമായ സമയങ്ങളിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഒത്തിരി സന്തോഷത്തോടു കൂടി വൈകിട്ടത്തെ പരിപാടികളിലേക്ക്, തിരുക്കർമ്മങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി ഉണ്ണീശോയുടെ പെരുന്നാളിൻ്റെ ആശംസകൾ അർപ്പിക്കുകയും കുർബാനയുടെ ആശീർവാദത്തിനും പ്രാർത്ഥനയ്ക്കുമായി എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്യാം. സ്നേഹമുള്ളവരെ, നമുക്കെല്ലാവർക്കും നമ്മുടെ ജസ്വിൻ അച്ഛൻ നന്ദി പറഞ്ഞു. അച്ഛൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് മുട്ടിയ സമയം മുതൽ വളരെ നല്ലൊരു പുഞ്ചിരിയോടുകൂടി എല്ലാവർക്കും സ്വാഗതം നൽകുന്ന നല്ല വിശാല ഹൃദയത്തോടു കൂടി തന്നെ അച്ഛൻ നമ്മളെ ഒക്കെ സ്വീകരിക്കുന്നുണ്ട്. അത് ഞാൻ അനുഭവിച്ചറിഞ്ഞു ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ. അച്ഛൻ ഒരു പ്രാവശ്യം സംസാരിച്ചാൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടി സംസാരിക്കാൻ തോന്നിപ്പോകും. അതുപോലത്തെ ഒരു പ്രകൃതമാണ്. നല്ല ഊർജ്ജസ്വലതയോടെ അതേസമയം ഹൃദയ വിശാലതയോടെ തുറന്നിടപെടുന്ന നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു നല്ല വൈദികനാണ് നമ്മുടെ ജസ്വിൻ അച്ഛൻ. അച്ഛൻ ഇവിടുത്തെ ഈ OCD സഭയിലെ അംഗമാണ്. തീർച്ചയായിട്ടും അച്ഛൻ്റെ നല്ല മനസ്സാണ് ഇന്ന് ഇവിടെ ഞങ്ങൾക്ക് ഈ മലയാളം കുർബാന അർപ്പിക്കാനുള്ള ഒരു കാരണം തന്നെ. അച്ഛൻ അവരൊക്കെ നമുക്ക് പ്രോത്സാഹനം തരുന്നത് കൊണ്ടാണ്. ഈ അവസരത്തിൽ OCD സഭയിലെ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. മലയാളികളായി നമുക്ക് എല്ലാവർക്കും ഇവിടെ പരിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള സൗകര്യം തരുന്നതിനും അതോടൊപ്പം തന്നെ നമുക്ക് പ്രത്യേകിച്ച് തിരുനാൾ ദിനത്തിൽ ഈ സമയത്ത് തന്നെ പരിശുദ്ധ കുർബാന അർപ്പിക്കാനൊരു അവസരം തന്നതിനും എന്നെ പ്രത്യേകമായിട്ടൊക്കെ ഇവിടെ സ്വീകരിച്ചതിന് സഭയോടും അച്ഛൻ്റെ ഈ OCD സഭയോടും പ്രത്യേകിച്ച് അച്ഛനും പ്രത്യേകമായിട്ട് ഞങ്ങൾ ഓരോരുത്തരും നന്ദി പറയുകയാണ്. ഒപ്പം ഇന്ന്
നമുക്ക് സഹകാർമ്മികനായിട്ട് നിന്നിട്ടുള്ള ബിജു അച്ഛനും അതുപോലെ തന്നെ നമ്മുടെ അനൂപച്ചനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഈ ബലിയിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഈ ദിനം കുമ്പസാരിച്ചൊരുങ്ങി തിരുനാൾ ദിനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചാൽ അന്ന് ദണ്ഡവിമോചനമുണ്ട്. നമുക്ക് അത് സ്വീകരിക്കാം. കൂടുതൽ സ്വർഗത്തിൽ നമുക്ക് എത്തിച്ചേരാൻ ദൈവം തരുന്ന ഈ ശക്തി, പരിശുദ്ധ ബലി നമുക്ക് എപ്പോഴും ഉപയോഗിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് നിങ്ങളോടുകൂടെ, ശിരസ് നമിച്ച് ആശീർവാദം സ്വീകരിക്കുവൻ. അന്ധകാരത്തിൽ നിന്ന് തൻ്റെ വിസ്മരണീയമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം കാരുണ്യപൂർവ്വം തൻ്റെ അനുഗ്രഹം നിങ്ങളിൽ വർഷിക്കുകയും നിങ്ങളുടെ ഹൃദയങ്ങൾ വിശ്വാസത്തിലും പ്രത്യാശയിലും സ്നേഹത്തിലും നിലനിർത്തുകയും ചെയ്യുമാറാകട്ടെ. ഇരുളിൽ പ്രകാശിക്കുന്ന ജ്യോതിസായി ഇന്ന് ലോകത്തിൽ പ്രത്യക്ഷപ്പെട്ട ക്രിസ്തുവിനെ പ്രത്യാശയോടെ അനുഗമിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ സഹോദരർക്ക് വെളിച്ചമായിരിക്കുവാൻ അവിടുന്ന് ഇടയാക്കുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ. പോകുവിൻ. ദിവ്യപൂജ സമാപിച്ചു. ദൈവത്തിന് നന്ദി. ഉണ്ണീശോയുടെ അനുഗ്രഹ പ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. ശിശുക്കളുടെ സ്നേഹിതനായ ഉണ്ണീശോയെ, ലോകമെങ്ങുള്ള എല്ലാ ശിശുക്കളെയും അനുഗ്രഹിക്കണമേ. യുവജനങ്ങളെ പരിപാലിക്കണമേ. വൃദ്ധരെ സംരക്ഷിക്കണമേ. എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും ദൗർഭാഗ്യങ്ങളും അകറ്റണമേ. രോഗികളെ സുഖപ്പെടുത്തുകയും മുറിവേറ്റ മനസ്സുകളെ ആശ്വസിപ്പിക്കുകയും കഠിന ഹൃദയർക്ക് മാനസാന്തരം നൽകുകയും ചെയ്യണമേ. അങ്ങേ പരിശുദ്ധാത്മാവിൻ്റെ നിറം നൽകി വരദാന ഫലങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ അനുകമ്പയാൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഹൃദയശാന്തയും എളിമയുള്ള ഉണ്ണീശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെയാക്കണമേ. അങ്ങയുടെ സഹായം തേടി വരുന്ന ഞങ്ങളുടെ ഈ അപേക്ഷകൾ സ്വീകരിച്ച് അങ്ങയുടെ തിരുമനസ്സത്വം അനുഗ്രഹിക്കണമേ. അനുദിന ജീവിതത്തിൽ നിങ്ങളെ നയിക്കുവാനും സംരക്ഷിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ഉണ്ണീശോയെ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും
പ്രിയമുള്ളവരെ, നിങ്ങളിൽ പലരും പുതിയതായിട്ട് ഇവിടെ വന്നതാണ്. അറിയത്തില്ലെങ്കിൽ പറയുകയാണ്, പറയാൻ വിട്ടുപോയതാണ് അനൗൺസ്മെൻറ്റ് സമയത്ത്. എല്ലാവർക്കും നേർച്ച ഭക്ഷണം അവിടെ മുൻപിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ ഭാഗഭാക്കാകിട്ടേ വീട്ടിൽ പോകാവൂ എന്ന് അപേക്ഷിക്കുന്നു. താങ്ക് യു. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. വിശുദ്ധ കൃഷ്ണന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. मेरी कुटीना बोंदेल फिरगसी सो तुम्ही अंगा काही मुने असा जाल्यार इगर्सीचे पार्ला मुखार येवंक विनंती करता. मेरी कुटीना बोंदेल फिरगसीचो अंगा काही मुनी कॅम्पसांत आल्यार पार्लाक येवंक विनंती करता. थँक्यू. 20व्या वर्सा 2 जुबल्योबामी संभ्रमता कार्मेलीत मिस्तेक कुर्सासो सांजवांव सांत म्हूण पासारून 300 वर्सां सोमतात. तशेंच पोवी सभेचो दोतोर म्हूण पासारून 100 वर्सां सोमतात. हे विशय मतीन दवरून कार्मेल प्रेरन, कार्मेल लायट, कार्मेल ध्याना कोंकणी, कन्नडा, इंग्लीश भाशेंत 3 डायरी आमी तयार केल्यात. ह्या डायरीन कितें आसा? सकट मागणी, नोवेना, हर एका दिसाची वाचपां, किर्तनां, नियाळ, सांताची जिणी, तशेंच कुर्साचो सांजवांव हाचे विशीं माहिती. कुटमान तजरा संभ्रम चलता आसतना ही बायबल डायरी इनाम वा काणीक जावन दिया. हर एक दीस ती बायबल डायरी वाचता आसतना तुमचो ती उडास दवरतली. मंगळूर, उडपी, कारवार गोंयां, मैसूर, बँगलोर, मुंबयच्या प्रमुख जाग्यांनी ह्यो बायबल डायरी तुमकां मेळटात. आजूच तुमची प्रती घेया आनी नवें वर्स देवाच्या उतराच्या उजवाडान सुरवात करया.